ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അല്പസമയം മുമ്പാണ് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് ഏരിയയിലേക്ക് വിളിച്ചു. ഇപ്പോൾ ടാസ്കുകൾ തുടങ്ങിയിരിക്കുകയാണ്. 7 പേരടങ്ങുന്ന 3 ടീമുകളായി തിരിച്ചിട്ടുണ്ട്. ഓരോ ടീമിൽ നിന്നും ഓരോ വിധികർത്താക്കളെയും തിരിച്ചിട്ടുണ്ട്. എ ടീമിൻ്റെ വിധികർത്താവ് ശൈത്യയാണ്. അവരുടെ പേര് തെക്കേടത്ത്. ബി ടീമിൻ്റെ വിധികർത്താവ് അനീഷാണ്. ഈ ടീമിൻ്റെ പേര് വടക്കേടത്ത്. മൂന്നാമത്തെ ടീമിൻ്റെ വിധികർത്താവ് രേണുവാണ്. അവരുടെ ടീമിൻ്റെ പേര് മൂത്തേടത്ത്. ആദ്യത്തെ ബസർ കേൾക്കുമ്പോൾ പൂക്കൾ ശേഖരിക്കണം. രണ്ടാമത്തെ ബസർ കേൾക്കുമ്പോൾ പൂക്കളം ഇടാൻ വന്ന് നിൽക്കണം. മൂന്നാമത്തെ ബസർ കേൾക്കുമ്പോൾ പൂക്കളം ഇട്ടു തുടങ്ങണം. നാലാമത്തെ ബസർ കേൾക്കുമ്പോൾ പൂക്കളം ഇടുന്നത് നിർത്തുക. അങ്ങനെ പൂക്കള മത്സരം കഴിഞ്ഞു. 1-ാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ശൈത്യ വിധികർത്താവായ തെക്കേടത്താണ്. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.